പദയാത്രയും പ്രതിജ്ഞയെടുത്തും കോൺഗ്രസിന്റെ 137-ാമത് ജന്മദിനം അഞ്ചലിലെ കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷമാക്കി. അഞ്ചലിലെ വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസിന്റെ ജന്മദിനം സംയുക്തമായി ആഘോഷിച്ചത്. അഞ്ചൽ കൈതാട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര അഞ്ചൽ ചന്തമുക്കിൽ സമാപിച്ചു. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിജ്ഞ ചൊല്ലി. എന്റെ കരുത്ത് എന്നത് എന്നെ ആവേശം ഇന്ത്യയെ വളർത്തി വലുതാക്കി ലോകത്തിന്റെ ഗർവയിലെത്തിച്ചതും കോൺഗ്രസാണ്. നിർണായകമായ പങ്ക് വഹിച്ച ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും ഹൃദയപൂർവ്വം മരിക്കുന്നു. എന്റെ ഇന്ത്യയുടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് മഹാത്മാഗാന്ധി ജീവത്യാഗം നടത്തിയത്, പ്രിയദർശിനി രക്തം ചിന്തിയത്. ഭീകരവാദമല്ല, സമാധാനമാണ് ശക്തി. എല്ലാ കോടി ഭാരതീയർക്കൊപ്പം ഞാനും ഉണ്ടാവുമെന്ന് ഈ 137-ാം കോൺഗ്രസ് നേതാക്കളായ അഞ്ചൽ സോമൻ, ബി സേതുനാഥ്, സക്കീർ ഹുസൈൻ, അഗസ്ത്യകോട് രാധാകൃഷ്ണൻ, തൊയ്ത്തല മോഹനൻ, അഖിൽ രാധാകൃഷ്ണൻ, വടമൺ ഗീത, ജാസ്മിൻ മഞ്ജൂർ, ഷീജ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അതിന്റെ പ്രവർത്തകർ ഇന്ന് 137-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. 1885 December 28 ബോംബെയിലെ ഗോകുൽദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അലൻ ഒക്ടോവിയൻ ഹ്യൂമിന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനും നടത്തിയിട്ടുള്ള മഹത്തായ സേവനങ്ങൾ ഈ നല്ല ദിനത്തിൽ ഞാൻ അനുസ്മരിക്കുന്നു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യ കണ്ട ലോകം കണ്ട ഏറ്റവും ശക്തിയായ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ പ്രിയപുത്രൻ രാജീവ് ഗാന്ധി, ഇവരൊക്കെ ജീവത്യാഗം ഭരിച്ചത് ഇന്ത്യയെ നിലനിർത്താൻ, ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യയുടെ അഖണ്ഡത നിലനിർത്താൻ വേണ്ടിയാണ്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരുപാട് സേനാനികൾ, സ്വാതന്ത്ര്യ സമരഭടന്മാർ ഒക്കെ ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവത്യാഗം നടത്തിയിട്ടുണ്ട്. ആ ജീവത്യാഗത്തെ നന്ദിപൂർവ്വാഷ്ടാഭിമാനത്തോടെ അനുസ്മരിക്കുകയും ആ ദേശാഭിമാനികൾക്ക് മുമ്പിൽ ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ന്യൂസ് ബ്യൂറോ, അഞ്ചൽ.